ಯದೋ ಹಸ್ತ ತಥೋ ದೃಷ್ಟಿ, ಯದೋ ದೃಷ್ಟಿ ತಥೋ ಮನಃ, ಯದೋ ಮನಃ ತದೋ ಭಾವ, ಯದೋ ಭಾವ ತಥೋ ರಸ. ಸಂಸ್ಕೃತಿಗಳ ಉರುವಂ ಕೊಂಡ ಕಾಲಂ ಮುದ ಋಷಿತುಲ್ಯರೂ ತ್ರಿಕಾಲಜ್ಞಾನಿಗಳುಮಾಯ ಎಳುತ್ತುಕಾರುಡ ಕಾಲಾತಿವರ್ತಿಗಳಾಯ ಇತಿಹಾಸ ಸೃಷ್ಟಿಗಳೆ ಕಾಲಾನುವರ್ತಿಯಾಯ ಅಭೌಮ ಶೈಲಿಗಳಾ ಪಗರ್ನಾಡಿ ರಂಗವೇದಿಯಲ್ಲಿ ಬೆಳ್ಳಿತ್ತಿರೆಯಲ್ಲಿ ಇಂದ್ರಜಾಲಂಗ ತೀರ್ತ್ ಲೋಕಜನತೆಯ ಆತ್ಮಾವಿ ಇಡಂ ನೇಡಿಯ ಅನಶ್ವರ ನಟನ್ಮಾ ಅವರೆಯನ್ನು ನಮ್ಮ ತಾರಗಳನ್ನು ವಿಳಿಚು ನೆಂಜೇತಿಯದು. ಮಹಾರಥನ್ಮರಾಯ ಆ ನಕ್ಷತ್ರಗಳ ಮಾಯಿಕ ಭಾವಂ ಪೂಂಡ್ ಲೋಕಮೆನ್ನ ರಂಗವೇದಿಯ ಆಡಿಪ್ಪೊಲಿಪ್ಪಿಚ್ಚ ಮನುಷ್ಯ ಕಾಮನಗಳುಡೆ ಆದಿಮಧ್ಯಾಂತ ರಂಗ ಮಾನವರಾಶಿಕ್ಕು ಮೇಲ್ ಪೆಯ್ದು ವೀಳ್ತಿಯ ಅವಾಚ್ಯಮಾಯ ಅನುಭೂತಿ ಕಲ್ಪಾಂತಕಾಲತ್ತೋಳಂ ಈ ನೀಲಜಲಗೋಳತ್ತಿ ನಿರನಿಲಾವು ಪೋಲೆ ಪರನ್ನೊಳಗೂ. ನಟನಕಲೆಯೇ ಶಾಸ್ತ್ರಮಾಯಿ ವೇದಮಾಯ ಕರುತಿಪೋನ್ನ ಒಂದು ಪೌರಾಣಿಕ ಸಾಂಸ್ಕಾರಿಕ ಸಮೂಹತ್ತಿನ ತೆಕ್ಕ ಆಕಾಶತ್ ಉದಚುಯರ್ನ ಉಗ್ರ ನಕ್ಷತ್ರಗಳ ಧ್ರುವಸಮಾನ ನಕ್ಷತ್ರಮಾನ ಮಲಯಾಳತ್ತಿನ ಸ್ವಂತಂ ಮೋಹನ್ಲಾಲ್. ഇവിടുത്തെ മഹാകോടിയോളം വരുന്ന മനുഷ്യരുടെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷയുടെയും നഭസിൽ ധ്രുവദീപ്തിയാൽ അഭൗമ പ്രഭ ചൊരിഞ്ഞ് തെളിഞ്ഞു നിൽക്കുന്നു ഈ അമൂല്യ വിനീത താരകം. ആ നടനം കാണുകയെന്നാൽ ഒരു രചിത പാഠത്തെ ഇടിമിന്നലിൽ കൂടി വായിക്കുകയെന്നാണ്. രൂപരസഗന്ധ സ്പർശ ശബ്ദങ്ങളിൽ ഈ ഭരതകുലജാതൻ ഒരു കഥാപാത്രത്തെ തന്റെ നാഡീബന്ധങ്ങളിൽ ആവാഹിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചപ്രാണനിലും മാംസപേശികളിലും കിഴക്കിന്റെയും പടിഞ്ഞാറിന്റെയും അടക്കം പ്രപഞ്ചത്തിലെ എല്ലാ നടനശാസ്ത്രങ്ങളും കമലദളം പോലെ വിടർന്നു വരുന്നു. ചിലർ ശാസ്ത്രത്തെ വരിച്ച് ജീവിതം തള്ളി നീക്കുന്നു, മറ്റു ചിലർ കർമ്മം കൊണ്ട് സ്വയം ശാസ്ത്രവും സിദ്ധാന്തവുമാകുന്നു. വെൺതിരശീലയിലെ വെള്ളി വെളിച്ചത്തിൽ ഈ മഹാനടൻ യുഗാന്തരങ്ങളുടെ ചരിത്രമുള്ള അഭിനയകലയുടെ അനന്താകാശത്തിൻ കീഴിൽ അനേക വേരുകളുള്ള ഒരു കൂറ്റൻ അരയാൽ മരമായി വിരിയുന്നു. ജ്ഞാനതൃഷ്ണയാൽ തിടം വെച്ച അതിൻ്റെ ബലവത്തായ തായ്വേര് കഥാഭൂമികയുടെ ആഴങ്ങളിൽ ഇറങ്ങിച്ചെന്ന് പാത്രകാമനകളുടെ ചുനയും ചൂരും മാംസവും രക്തവും തന്നിലേക്ക് ചുരന്നെടുക്കുന്നു. അടർക്കളത്തിലെ അർജുനന്റെ സിരാപടലം പോലെ ദൈവത്തായ ആ മഹാവൃക്ഷത്തിൻ്റെ ഉപവേരുകൾ ദേശത്തിൻ്റെയും വംശത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും വിദൂര കരിനിലങ്ങളിൽ ആണ്ടുറങ്ങുന്ന ജീവചേതനയുടെ ഉപ്പും നീരും വലിച്ചെടുത്ത് കൂടുതൽ കരുത്താർജിക്കുന്നു. ആ കരുത്തും കായബലവും ഓരോ തിരനോട്ടത്തിലും താണ്ഡവരൂപം പൂണ്ടു. പ്രണവസ്വരൂപിയായ ഗഗനഭേദിയായ ആ ബോധിവൃക്ഷത്തിൻ കീഴിൽ ഒരു മഹാവൃന്ദം മനുഷ്യർ ജ്ഞാനോദയത്താൽ ചിതാകാശത്തെ തൊട്ടു. ദേശവും ദേശക്കാരും പലപ്പോഴും ആ മാസ്മരിക അഭിനയത്തിൻ്റെ ചൂണ്ടുവിരലിൽ പിടിച്ച് ആകാശഗംഗയുടെ ആഴങ്ങളിൽ ഇറങ്ങിപ്പോയി ജീവിതമെന്ന മഹാനാടകത്തിൻ്റെ സനാതന സത്യത്തെ കണ്ട് സ്വത്വം തിരിച്ചറിഞ്ഞ് കണ്ണുനീർ വാർത്തു. മനുഷ്യൻ മറ്റൊരുവനോടും മതത്തോടും പ്രകൃതിയോടും സ്വത്വത്തോടും സാഹചര്യങ്ങളോടും യുഗയുഗാന്തരങ്ങളായി ഏർപ്പെട്ടു പോന്ന ഉഗ്ര സംഘട്ടനങ്ങളുടെ ശാന്തവും സങ്കീർണവും ഗംഭീരവുമായ നേർക്കാഴ്ചകൾ ആ പകർന്നാട്ടങ്ങളിൽ കണ്ടും കൊണ്ടുമറിഞ്ഞ മഹാജനതതി തങ്ങൾക്ക് മേൽ കുടവിരിച്ച സ്വന്തം ബോധിവൃക്ഷത്തെ വംശവൃക്ഷമായി കണ്ട് സ്നേഹാദരങ്ങളോടെ നെഞ്ചിലേറ്റി. ഈ മഹാനടൻ മലയാളിക്കൊരു മായിക അനുഭവമാണ്. ഋജുവും വക്രവും ലംബവും തിരശ്ചീനവുമായ സ്വർണ്ണനൂലുകൾ ആത്മാവിൻ്റെ മൂശയിൽ ഉരുക്കിയെടുത്ത് മോഹൻലാൽ എന്ന അഞ്ചക്ഷരങ്ങൾ തീർത്ത് അവരതിനെ തോടയും തോലയുമാക്കി. ഒരു ജനതയുടെ ജന്മാന്തര പുണ്യം, ജീവസായുജ്യം, സുകൃതം, ഭാഗ്യം.